എന്നൂരിലെ ഗോത്രവർഗ്ഗക്കാരുടെ കൾച്ചറും ലൈഫ് സ്റ്റൈലും കാണാനും അറിയാനും എക്സ്പീരിയൻസ് ചെയ്യാനും വേണ്ടി കേരള ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതിയാണ് എന്നൂർ. എന്നൂർ യഥാർത്ഥത്തിൽ ഒരു ഹെറിറ്റേജ് വില്ലേജാണ്. ഇവിടെ കാണാനും അറിയാനും ഒരുപാടുണ്ട്. പൂക്കോട് വെറ്റിനറി കോളേജാണ് എന്നൂരിൻ്റെ ലാൻഡ്മാർക്ക് വരുന്നത്. അവിടെ നിന്നും 2 കിലോമീറ്റർ കയറി ചെല്ലുന്നത് വൈത്തിരിയിലെ ഒരു 25 ഏക്കർ പരന്ന് കിടക്കുന്ന എന്നൂരിലേക്കാണ്. കാണാൻ അതീവ സുന്ദര കാഴ്ചയാണ് കേട്ടോ. വയനാടിൻ്റെ പ്രകൃതി ഭംഗി, സുഗന്ധഗിരി മലകളും അതുപോലെ ചെമ്പ്രപ്പീക്കും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കുറിച്യ, പണിയ, കാട്ടുനായ്ക്ക തുടങ്ങി ഗോത്ര വിഭാഗക്കാരുടെ കുടിലിൻ്റെ ഒരു പുനരാവിഷ്കാരമാണിവിടെ. വൈക്കോല് കൊണ്ട് മേഞ്ഞ് പന കൊണ്ട് ഇന്നർ റൂഫിംഗ് ചെയ്ത് പ്രത്യേക രീതിയിൽ ഭിത്തി ചെയ്താണ് ഇവിടെ ഓരോ കുടിലുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ നടന്നു വരുന്ന വഴികൾ മൊത്തം വെട്ടുകല്ല് പാകി നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മതിലുകൾ പ്രത്യേക രീതിയിൽ തേച്ചുണ്ടാക്കിയ ചെറിയ മതിലുകളും എന്നൂരിൻ്റെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഗോത്രവർഗ്ഗക്കാരുടെ മെച്ചപ്പെട്ട ജീവിതവും പുനരധിവാസവും ഒക്കെയാണ് എന്നൂർ എന്ന ഈ ഒരു പദ്ധതിയിലൂടെ പ്രാവർത്തികമായിരിക്കുന്നത്. എന്നൂരിലെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കരകൗശല കളരി, ട്രൈബൽ എംപോറിയം, ട്രൈബൽ മാർക്കറ്റ്, ഓപ്പൺ എയർ തിയേറ്റർ എന്നിവയൊക്കെയാണ്. ഇതുകൂടാതെ ഗോത്രവർഗ്ഗക്കാർ ഉപയോഗിക്കുന്ന പച്ചമരുന്ന്, വനവിഭവങ്ങൾ, കാട്ടുതേൻ, മുളയരി എന്നിവയും ഇവിടെ ലഭ്യമാണ്. എന്നൂരിൽ കാണാനും അറിയാനും ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും എന്നൂർ ഞങ്ങൾക്ക് വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.